നേരെ അടിയിലാണ് ഇത്രയും വലിയ ഒരു ഗുഹയുള്ള കൊക്ക പോലെ ഇതാവൂലെ ഈ സിനിമയിൽ കാണുന്നത്. മഴ ചെയ്ത് കഴിഞ്ഞാൽ സീൻ കിട്ടുന്നത്. നമ്മളിപ്പോൾ മിസ്ഫിൽ കേവിൽ വന്നേക്കുവാണ് കേട്ടോ. നമ്മൾ ഏർലി മോർണിംഗ് ആണ്, സൺറൈസ് ആവുന്നേ ഉള്ളൂ. 5:15 ആണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് എന്തായാലും കേവിൻ്റെ അകത്തേക്ക് പോവാം. ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു ഡെസേർട്ടഡ് ലാൻഡാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒന്നുമില്ല. ഇതാണ് എൻ്റെ ചുറ്റിനുള്ളത്. നമ്മൾ രാവിലെ ആയതുകൊണ്ട് ചൂടൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോകാം. പാ ഇതാണ്ടോ ഇങ്ങനെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലം രണ്ടിടത്തുണ്ട്. പാത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ മിസ്ഫിൽ കേവിനെ പറ്റി എഴുതിയിട്ടുണ്ട്. മറൈൻ സെഡിമെൻറ്റ്സ് കാരണം ഉണ്ടായേക്കുന്നതാണ് കേട്ടോ ഈ കല്ലുകളും കാര്യങ്ങളൊക്കെ. ഇൻസൈഡ് ദ കേവ് നമുക്ക് 2 മെയിൻ സെക്ഷൻസ് ഓഫ് റോക്ക് കാണാൻ പറ്റും. അതായത് ദ ദമാം ഫോർമേഷൻ ആൻഡ് ദ റസ് ഫോർമേഷൻ, അങ്ങനത്തെ 2 ഫോർമേഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ നേരെ അടിയിലാണ് ഇത്രയും വലിയ ഒരു ഗുഹയുള്ള കൊക്ക പോലെ. ജസ്റ്റ് ഇത്രയും ഒരു വിത്തിൽ ആണ് ഇതിൻ്റെ ഒരു ഗ്യാപ്പ് ഉള്ളത്. എത്ര നാളിത് ഗ്യാപ്പ് നിൽക്കുമെന്ന് അറിയില്ല. ഞാൻ നിൽക്കുന്ന നേരെ അടിയിലാണ്. അകത്തേക്ക് പോകണ്ട. ഇല്ല, ഞാൻ നിൽക്കുന്ന നേരെ അടിയിലാണ് ഗുഹ. കാണാവോ? കാണാം. കുറെ കോടി വർഷങ്ങൾക്ക് മുമ്പ് ഖത്തറിന്റെ മരുഭൂമിയിൽ ഫോം ആയതാണ് കേട്ടോ ഈ മിസ്ഫിർ ഗുഹ. ഇറ്റ് എക്സ്റ്റെൻഡ്സ് മോർ ദാൻ 100 meters ഡീപ്പ് ഇൻ ടു ദ എർത്ത്. അതുകൊണ്ട് തന്നെ ഇത് ഖത്തർസ് ലാർജസ്റ്റ് ആൻഡ് ഡീപ്പസ്റ്റ് കേവ് ആണ്. കിളികളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു പ്രത്യേക സ്മെല്ല് കേട്ടോ ഇവിടെ. സൂക്ഷിക്കണം കേട്ടോ. ഞാൻ സൂക്ഷിക്കണ്ട, വേണ്ട. ഇവിടെ നിന്നൊക്കെ വീണ ഒരു രസം ഉണ്ടാവില്ല പിന്നെ കാണാൻ. ഫുള്ള് പാറകളാണ്. ഐസ് ഇറങ്ങുവാണ് കേട്ടോ. ഭയങ്കര ഇതുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതിങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ ഒരു സൂക്ഷിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൽ കൂടെ ഇറങ്ങിപ്പോകാനായിട്ട്. ഇങ്ങോട്ടൊക്കെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലത്തെ ഡ്രസ്സ് ഇട്ട് വരണം കേട്ടോ. കേവിൻ്റെ അകത്തേക്ക് പോകും തോറും തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് പണ്ടത്തെ ആൾക്കാർ, പണ്ട് ഇവിടെ ജീവിച്ചിരുന്ന നാട്ടുകാരൊക്കെ വിശ്വസിച്ചിരുന്നത് ഗുഹയുടെ ഉള്ളിലെ തണുത്ത എയർ റെസ്പിറേറ്ററി ഹെൽത്തിനും അതുപോലെ മനസ്സിനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് അവരിടയ്ക്ക് ഇവിടെ വന്ന് ഒന്ന് സ്പെൻഡ് ചെയ്യാറുണ്ടെന്നൊക്കെയാണ് കേട്ടോ കഥ. സമയമെടുത്ത് പതുക്കെ സൂക്ഷിച്ചു വന്ന ഐസു. ഞാൻ സൂക്ഷിച്ചോളാം. നീ പേടിയാണ്. മുടി ഒന്ന് കെട്ടുപോകട്ടെ. ഈ കേവ് പ്രോപ്പർ ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഡെവലപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്റ്റേഴ്സോ റെയിലിങ്സോ ഒഫീഷ്യൽ ഗൈഡ്സോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞു കുട്ടികളായിട്ടും പിന്നെ പ്രായമുള്ള ആൾക്കാരായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ അവർക്ക് ഇവിടേക്ക് ഇറങ്ങാനൊക്കെ കയറാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അകത്തേക്ക് പോകും തോറും ഇങ്ങനെ ഇരുട്ടാണ്. സോ ഒരുപാട് ലേറ്റ് ആയിട്ടാണ്, ഈവനിങ് ഒക്കെ ആയിട്ടാണ് നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗുഹ പ്രോപ്പറായിട്ട് കാണാൻ സാധിക്കില്ല. ഭയങ്കര ഡാർക്കായി പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കല്ലിൽ കൂടി ചവിട്ടിയിട്ടാണ് ഇങ്ങനെ മൊത്തം ഇറങ്ങാൻ കയറുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പുള്ള ഷൂസ് ഇട്ടില്ലെങ്കിൽ തെന്നി വീഴാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ഹലോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ നല്ല രസം. ഐസ് നിൽക്കുന്ന സ്ഥലത്ത് നല്ല രസം. ഇവിടെ പാറയുടെ ഇടുന്ന ഒരാൾ നിൽക്കുന്ന പോലെ. നടന്നോ? അപ്പോൾ നമ്മൾ അവിടെ കയറിയപ്പോൾ കണ്ടില്ലേ 2 ടൈപ്പ് റോക്ക് ഫോർമേഷൻ ഉണ്ട്. ദമാം ഫോർമേഷൻ, റാസ് ഫോർമേഷൻ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോയിന്റിൻ്റെ താഴേക്കുള്ളതാണ് റാസ് ഫോർമേഷൻ ആൻഡ് ഇതിൻ്റെ മുകളിലേക്കുള്ള ദമാം ഫോർമേഷൻ. ഇതൊരു ഫുൾ റോക്സ് ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും റോക്സ് ഒക്കെ ഉള്ളൊരു കേവിൽ പോകുന്നത്. ആൻഡ് കൈൻഡ് ഓഫ് സ്കെയറി ബിക്കോസ് ഫുൾ ബാറ്റ്സ് ആണ്. അതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. ആൻഡ് ഓൾസോ ഭയങ്കര ഡാർക്കാണ്. സോന ലാസ്റ്റ് എത്താറായി ബോട്ടം.
അവിടെ ഏറ്റവും താഴെപ്പെട്ടൊരു ഹൈ കാണിക്കി. സൂക്ഷിച്ച് കൈ ഉപയോഗിക്കൂ. ഇവിടെ ഇങ്ങനെ ഭയങ്കര ഡീപ്പാ. എന്നാ അവിടെ ഞാൻ വന്നിട്ട് പോയാൽ മതി. ഇല്ല, ഞാൻ നോക്കട്ടെ. സോ ദിസ് ഈസ് എ ഡീപ്പസ്റ്റ് പോയിന്റ് ഓഫ് ദ കേവ്, ലോവസ്റ്റ് പോയിന്റ് ആണ്. ഇവിടേക്ക് എന്ന് പറയുന്നത് ഫുൾ ഡാർക്കാണ്, നമുക്ക് അങ്ങോട്ടേക്ക് കാണാൻ പോലും പറ്റുന്നില്ല. ഇവിടെ നിന്ന് എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫുള്ളൊരു പാർക്കിട്ട് നടുക്കുന്ന കുറച്ച് സൺലൈറ്റ് മാത്രം ഇങ്ങനെ വരുന്നു, ആ ഒരു രീതിയിലാണ് കാണുന്നത്. എന്തായാലും അടിപൊളി. ഇങ്ങോട്ട് വരുന്നത് കുറച്ച് പാടാണെങ്കിലും വർത്ത് ദ വ്യൂ. ഈ കേവിൻ്റെ ഏറ്റവും താഴത്തെ ഡീപ്പസ്റ്റ് പോയിന്റിലാണ്. ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയും ഡാർക്കാണ്. അപ്പോൾ നമുക്ക് ടോർച്ച് അടിച്ച് നോക്കാം അതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇവിടെ വന്നിങ്ങനെ ഇടിച്ച് നിൽക്കുകയാണ് അല്ലേ. കുറച്ചുണ്ട്, ചെറുതായിട്ട് നിരങ്ങി പോകേണ്ടി വരും. ഇറങ്ങിയൊന്നും പോകാനുള്ള ഒന്നും വയ്യ. നമ്മൾ താഴെ ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം കുറച്ച് തണുപ്പുണ്ട്. മുകളിൽ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു ടെമ്പറേച്ചർ വേരിയേഷനൊക്കെ നമുക്ക് കാണാം കേട്ടോ. വെള്ളം അടിപൊളി. ലൈഫ് ഇതിൻ്റെ ഒരു ഭാഗമാണ്. മിസ്ഫിർ കേവ് നിയർ സൽവ റോഡ് അബൌട്ട് 40 കിലോമീറ്റർ സൗത്ത് വെസ്റ്റ് ഓഫ് ദോഹയിലായിട്ടാണ് കേട്ടോ ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്. നമുക്ക് കാറിൽ തന്നെ പോകാൻ പറ്റും, പക്ഷേ ഒരു ലാസ്റ്റ് സ്ട്രെച്ച് എന്ന് പറയുന്നത് ഓഫ് റോഡാണ്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമാണ് ഓഫ് റോഡ് ആയിട്ടുള്ളത്. ബാക്കി നമുക്ക് കാറിൽ പോരാം, ഒരു പ്രശ്നമില്ല. ഇങ്ങോട്ടേക്ക് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വിൻ്റർ സീസണിലൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. താഴേക്ക് ഇങ്ങനെ കുറച്ച് കുഴികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ജീവികളാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കയറിപ്പോവാം. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പ്ലഗ് ആവില്ലേ ഈ സിനിമയിൽ കാണുന്നത്? ആ, മഴ പെയ്ത് കഴിഞ്ഞാൽ സീൻ കിട്ടുന്നത്. കാരണം നമ്മൾ ഏറ്റവും താഴെ ഇവിടെയൊക്കെ വെള്ളം നന്നാ അറിയും. മഴയത്ത് ഇതിൽ കൂടി കയറി വെള്ളം പൊങ്ങുമ്പോൾ നമ്മൾ പൊങ്ങി വരും. പിന്നെ ഈ ആര് ബലൂണാ. ക്ലൈംബിങ് അപ്പ് ഈസ് ഈസിയർ ദാൻ ഗോയിങ് ഡൗൺ. പൊക്കത്തേക്ക് വരുമ്പോൾ അങ്ങനെ പ്രശ്നമില്ല, എന്നാലും നമ്മൾ ഇത്രയും കല്ലുകൾ ചവിട്ടി കയറി വരണം, അത്രേ ഉള്ളൂ. ബൈസു ഭയങ്കര ടൈനി ആയിട്ട് തോന്നുന്നുണ്ടോ? കാരണം അത്രയും ദൂരെയാണ് ബൈസ് ഇപ്പം ഉള്ളത്. ഞാൻ തിരിച്ച് കയറി ഏറ്റവും മുകളിലെത്തി. വേർത്തിരിക്കുകയാണ്, ടയേർഡായിപ്പോയി. കയറി വന്നപ്പോഴത്തേക്കും താഴെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. തണുപ്പല്ല, എന്നാലും ചൂടില്ല. മുകളിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും ചൂടായി. പ്രത്യേകിച്ച് സമയം പോയി, നമ്മൾ വന്നപ്പോൾ 5:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതൊന്നൊരു 7 മണി ആവാറായിട്ടുണ്ട്. 7 മണി ഒരു 6:30 ആയിക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചൂടായി തുടങ്ങി. പ്രത്യേകിച്ച് ഞങ്ങൾ ഇത്രയും ഓടിക്കളിച്ച് വന്നതുകൊണ്ട് ബോഡിയും ഹീറ്റായി. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്, എത്താറായി. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഈ വ്ലോഗ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കയറി വരുന്നുണ്ട് കേട്ടോ. ടയർഡായ ദിവസു ഞങ്ങളെ കയറി തിരിച്ചെത്തിയിരിക്കുകയാണ്. എൻ്റെ മുടിയൊക്കെ വല്ലാണ്ടായത് തീർത്തിട്ട്. ഇഷ്ടപ്പെട്ടോ ഐസുനോ? അടിപൊളി എക്സ്പീരിയൻസ്. യെസ്, അടിപൊളിയായിരുന്നു. ഇതുവരെ ഞങ്ങൾ ഇതുവരത്തെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആയിരുന്നു. ഇവിടെ ഉണ്ടോ നമുക്ക് ഇരിക്കാനൊക്കെ എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇരിക്കാം. പക്ഷേ ഇവിടുത്തെ അധികം നേരം ഇരിക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് കയറി വന്നിട്ടൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോവാ? നമ്മൾ തിരിച്ചു പോകാൻ പോവാ. ബൈ. നമ്മളപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴികളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഫുള്ള് ഒന്നുമില്ല, ഇങ്ങനെ വിജനമായിട്ടുള്ള വഴിയിൽ കൂടെയാണ് നമ്മൾ കുറേ ദൂരം പോകുന്നത്. ഇവിടെ ഞങ്ങൾ വന്ന വഴി കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയാണ് കേട്ടോ. ഒട്ടകങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വളർത്തുന്നതാണ്. ഒട്ടകത്തിനൊക്കെ വളർത്തി. ഇവിടെ വേറെ ഒന്നുമില്ല, കുറേ ഒട്ടകങ്ങൾ ഇങ്ങനെ വളർത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒട്ടകങ്ങൾ മാത്രമല്ല കേട്ടോ, കോഴിയും താറാവും ഒക്കെ ഉണ്ട് കൂട്ടത്തിൽ.
ഇവിടെ ഫുള്ള് പച്ചപ്പ്. നാട്ടിലിങ്ങനെ പുല്ലൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിലയില്ല, പക്ഷെ ഇവിടെ ചൂടത്ത് ഡെസേർട്ടിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ പച്ചപ്പൊക്കെ കാണുമ്പോഴത്തേക്കും നല്ല സന്തോഷമാണ് കേട്ടോ. ഞങ്ങളിവിടെ കുറച്ചേരം വണ്ടിക്ക് നിർത്തി ഇതൊക്കെ നോക്കി അങ്ങനെ ഇരിക്കായിരുന്നേ. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ഗുഹയൊക്കെ ഇഷ്ടപ്പെട്ടു? അപ്പോൾ ഖത്തറിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഗുഹകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് വന്ന് നോക്കാം.